ഹായ് ഓൾ, വെൽക്കം ബാക്ക് ടു ദ വേൾഡ് ഓഫ് ഇംഗ്ലീഷ് ലിറ്ററേച്ചർ. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പോൾ സക്കറിയയുടെ ദ എൻചാൻട്രസ് ഓഫ് ഫ്രൈഡ് ഫിഷ് എന്ന ചാപ്റ്ററുമായിട്ടാണ്. ഇതിൻ്റെ യഥാർത്ഥ ടൈറ്റില് പൊരിച്ച മീനിൻ്റെ മന്ത്രവാദിനി എന്നാണ്. അതിൻ്റെ ഇംഗ്ലീഷ് ടൈറ്റിലാണ് ദ എൻചാൻട്രസ് ഓഫ് ഫ്രൈഡ് ഫിഷ്. 1945 പോൾ സക്കറിയ ജനിക്കുന്നത്. കേരളത്തിലെ കോട്ടയം ജില്ലയിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹം ഒരു ഷോർട്ട് സ്റ്റോറി റൈറ്ററാണ്, നോവലിസ്റ്റാണ്, എസേയിസ്റ്റും കൂടിയാണ്. അദ്ദേഹം ഒരു മലയാളി റൈറ്ററാണ്. എഴുത്തച്ഛൻ പുരസ്കാരം, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ് തുടങ്ങിയ അവാർഡുകളെല്ലാം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മെയിൻ വർക്ക്സായിട്ട് പറയാനുള്ളത് നബിയുടെ നാട്ടിൽ, ഇതാണെൻ്റെ പേര്, ഇഷ്ടികയും ആശാരിയും, കണ്ണാടി കാൺമോളവും, എക്സെട്ര. എൻ ആഫ്രിക്കൻ ജേണി എന്ന പോൾ സക്കറിയയുടെ ട്രാവലോഗിൽ നിന്നെടുത്തിട്ടുള്ള ഒരു പാർട്ടാണ് ദ എൻചാൻട്രസ് ഓഫ് ഫ്രൈഡ് ഫിഷ്. ആഫ്രിക്കയിലൂടെ ട്രാവൽ ചെയ്യുമ്പോഴുണ്ടായിരുന്ന പോൾ സക്കറിയയുടെ അനുഭവങ്ങളും അദ്ദേഹത്തിൻ്റെ ചിന്തകളും ഒക്കെയാണ് ഇതിൽ പറയുന്നത്. ആഫ്രിക്കയിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ആ സ്ഥലത്തിൻ്റെ പാസ്റ്റിനെ കുറിച്ചിട്ടും പ്രസൻറ്റിനെ കുറിച്ചിട്ടും നമ്മുടെ നരേറ്റർ ഓർമ്മിക്കുകയാണ്. നരേറ്റർ ഇവിടെ പോൾ സക്കറിയയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വാലീസും മൗണ്ടെയിൻസും ഫോറസ്റ്റും ഡെസേർട്ട്സും അതുപോലെ തന്നെ ഗ്രാസി സാവന്നാസും ഒക്കെ അടങ്ങിയിരിക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാൻഡ്സ്കേപ്പാണ് ആഫ്രിക്കയ്ക്ക് ഉള്ളത്. അതിനെക്കുറിച്ചിട്ട് നമ്മുടെ നറേറ്റർ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആഫ്രിക്കയിൽ വർണ്ണവിവേചനം ഇല്ലാതായിരിക്കുന്നത് 1948 അദ്ദേഹം പറയുന്നുണ്ട്. ഗാന്ധിജി ഇന്ത്യക്കാർക്ക് വേണ്ടി പ്രവർത്തിച്ചതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്കൻസിന് വേണ്ടിയിട്ടും പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹം സൗത്ത് ആഫ്രിക്കയിൽ ഇൻജസ്റ്റിസിനും ക്ലാസ് ഡിവിഷൻസിനും എതിരെ പോരാടിയിട്ടുള്ള വ്യക്തിയാണ്. ഇന്ത്യയിൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ സമര പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഗാന്ധി എന്ത് ചെയ്തിട്ടുണ്ട്, സൗത്ത് ആഫ്രിക്കയിൽ പ്രവർത്തിച്ച് തുടങ്ങിയിരുന്നു. ഏകദേശം 10 എടുത്തിട്ടാണ് സത്യാഗ്രഹ എന്ന ആശയത്തെ ഗാന്ധി സൗത്ത് ആഫ്രിക്കയിൽ പ്രൊപ്പഗേറ്റ് ചെയ്തത്. സൗത്ത് ആഫ്രിക്കയിലെ പ്ലാന്റേഷൻസിലൊക്കെ വർക്ക് ചെയ്യുന്ന കൂലീസിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചുകൊണ്ടാണ് ഗാന്ധിജി അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ സൗത്ത് ആഫ്രിക്കയിൽ തുടങ്ങിയത്. സൗത്ത് ആഫ്രിക്കയിൽ ഉണ്ടായിരുന്ന ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ഒരു നേതാവായിട്ട് ഗാന്ധി മാറുകയും ചെയ്തു. അതുപോലെ തന്നെ നരേറ്റർ പറയുന്ന മറ്റൊരു കാര്യമാണ് കേരളത്തിലെ ട്രാഫിക് കൾച്ചറിനെ കുറിച്ചിട്ട്, കേരളക്കാർക്കിടയിലുള്ള ട്രാഫിക് കൾച്ചറിനെ കുറിച്ചിട്ട്. ഈ ട്രാഫിക് കൾച്ചർ എന്ന് പറയുന്നത് കേരളക്കാർക്ക് ഇല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഈ അരിസ്റ്റോക്രാറ്റ്സ് ആയിട്ടുള്ള ആളുകൾ, കേരളയിലുള്ള അരിസ്റ്റോക്രാറ്റ്സ് ആയിട്ടുള്ള ആളുകൾ എന്ത് ചെയ്യും, അവർ ചിന്തിക്കുകയാണ് ഈ റോഡ്സൊക്കെ അവർക്ക് മാത്രമുള്ള ഇതാണ്, അവർക്ക് മാത്രം യൂസ് ചെയ്യാനുള്ളതാണ്, അവർക്ക് മാത്രം അവകാശമുള്ളതാണ് എന്നാണ് ചിന്തിക്കുന്നത്. ഇതുകൊണ്ടാണ് കേരളത്തിലൊരു ട്രാഫിക് കൾച്ചർ ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞത്. പിന്നീട് നരേറ്റർ അവിടെ ഉണ്ടായിരുന്ന, മുന്നേ ഉണ്ടായിരുന്ന വൈറ്റ് പീപ്പിൾസിനെ കുറിച്ചിട്ട് ഓർക്കുന്നുണ്ട്. അവർ എത്ര വിദഗ്ധമായിട്ടും സൈക്കോളജിക്കലായിട്ടുമാണ് ഈ കമ്മ്യൂണൽ വനം ഈ ആഫ്രിക്കയിൽ ഫില്ല് ചെയ്തത് എന്നതിനെ കുറിച്ചിട്ടാണ് നമ്മുടെ നരേറ്റർ ഓർക്കുന്നത്. ഇവരെന്തിയാണ് ബ്ലാക്സിനെ യൂസ് ചെയ്യുകയാണ് ചെയ്തത്, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുകയാണ് ചെയ്തത്. അതേസമയം ഇവരെ ഉപദ്രവിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ കാലങ്ങൾക്ക് മുൻപ് പണ്ട് അവരെന്ത് ചെയ്തിരുന്നു, അവർക്ക് വേണ്ടി മാത്രം കുറേ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങൾ നിർമ്മിച്ചിരുന്നു. അവിടെ എന്ത് ചെയ്തിരുന്നില്ല, ഈ ബ്ലാക്സിനെ അലോ ചെയ്തിരുന്നില്ല, അവർക്കവിടെ പ്രവേശനം ഇല്ലായിരുന്നു. പക്ഷേ ഇന്ന് കാലം മാറിയപ്പോൾ ഈ ബ്ലാക്സ് എന്ത് ചെയ്യാണ്, ആ സ്ഥലങ്ങളൊക്കെ വാങ്ങിക്കുകയാണ്. എന്നിട്ട് ആ നല്ല പ്രദേശങ്ങളൊക്കെ നശിക്കുന്നത് ഇവരൊരു പ്ലഷറോടുകൂടി നോക്കിക്കാണുകയാണ് ചെയ്യുന്നത്. ഇതൊരു തരത്തിലുള്ള പ്രതിഷേധമായിട്ട്, വെള്ളക്കാരോടുള്ള, വൈറ്റ്സിനോടുള്ള പ്രതിഷേധമായിട്ട് നമുക്ക് കാണാം. ഈ റോഡ് സൈഡിലുള്ള ഗാർഡൻസ് ഒക്കെ എന്ത് ചെയ്ത് നശിച്ചു പോയിട്ട് കിടക്കുകയായിരുന്നു. ഇതൊക്കെ അവരുടെ ഒരു തരത്തിലുള്ളൊരു പ്രതിഷേധമായിരിക്കാം. അതുപോലെ തന്നെ ആഫ്രിക്കൻ ബീച്ച് എന്ന് പറയുന്നത് ഈ യൂറോപ്യൻ ടൂറിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഡേഞ്ചറസ് ആയിട്ടുള്ള ഒന്നാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കാരണം അവിടെയുള്ള അൾട്രാ വയലറ്റ് കണ്ടന്റ് ഹൈ ആയിട്ടുള്ളതാണ്. അത് അവിടെയുള്ള ആളുകൾക്ക് ബ്ലാക്സിൻ്റെ സ്കിന്നിനനുസരിച്ച് ഓക്കെയാണ്, പക്ഷേ ഈ യൂറോപ്യൻസിൻ്റെ സ്കിന്നിന് അത് ഡേഞ്ചറസ് ആണ്.
നമ്മുടെ നരേജർ ഒരു ഹോട്ടലിൽ വെച്ച് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേഡിയെ കണ്ടിട്ടുണ്ട്. അവരെ കുറിച്ച് പറയുന്നുണ്ട്, അവരെയാണ് ദ എൻചാൻട്രസ് ഓഫ് ഫ്രൈഡ് ഫിഷ് എന്ന് വിളിക്കുന്നത്. ഷീ ടേക്സ് ദ നൈഫ് ആൻഡ് കട്ട് ദ ഫിഷ്. ആ ഫിഷാണ് ഇവർ കഴിക്കുകയും ചെയ്യുന്നത്. അതുപോലെ തന്നെ അവർ യാത്ര ചെയ്യുന്ന സമയത്ത് അവിടെയുള്ള കുറേ ഷുഗർ ഫാക്ടറീസിൽ ഒന്നിന് തീപിടിക്കുന്നത് അവർ കാണുന്നുണ്ട്. അവരതിനിടയിൽ നിന്ന് വേഗം എസ്കേപ്പ് ആകുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ ഒരു ചാപ്റ്ററിൽ നമ്മുടെ നരേറ്റർ ആഫ്രിക്കയിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് അദ്ദേഹം കാണുന്നതും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ചിന്തകളിലൂടെ വരുന്ന കാര്യങ്ങളും മാത്രമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇതിൽ നമ്മുടെ നരേറ്റർ പോൾ സക്കറിയയെ കൂടാതെ ഉണ്ണി, ചെറിയാൻ, തോമസ് മാത്യു എന്നീ ക്യാരക്ടേഴ്സും ഉണ്ട്. അതുപോലെ തന്നെ ആ ഹോട്ടലിൽ നിന്ന് കാണുന്ന ആ ലേഡിയുണ്ട്. അപ്പോൾ ഇതാണ് ദ എൻചാൻട്രസ് ഓഫ് ഫ്രൈഡ് ഫിഷ് എന്ന ചാപ്റ്ററിൻ്റെ വളരെ ചുരുങ്ങിയ ഒരു സമ്മറി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.